Hello friends, it's me Rizwan. അപ്പം ടോപ്പ് 5ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാറിലതെ ഇതുപോലത്തെ സ്പീക്കേഴ്സൊക്കെ ഇല്ലേ കാറിൽ സെറ്റ് ചെയ്ത് ഒരു 3-4 കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനത്തെ സ്പീക്കേഴ്സിനൊക്കെ പതർച്ച സൗണ്ട് വരും. അതായത് സൗണ്ട് ക്വാളിറ്റി ഒട്ടും കാണത്തില്ല, ഫുള്ള് ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള സൗണ്ട് ആയിരിക്കും ഇതിൽ നിന്ന് വരുന്നത്. അപ്പോൾ കൂടുതലും ആൾക്കാർ ചെയ്യുന്നത് ഈ സ്പീക്കർ മാറ്റിയിട്ട് പുതിയ സ്പീക്കർ വാങ്ങിച്ചു വെക്കും. അപ്പോൾ തന്നെ ഒരു 6000-7000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. അപ്പോൾ അങ്ങനെ മാറ്റേണ്ട ഒരു കാര്യമില്ല, നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ പ്രോബ്ലം സോൾവ് ചെയ്യാവുന്നതാണ്. വെറും ടിഷ്യൂ പേപ്പർ മാത്രം മതി ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ ഈ ഒരു സ്പീക്കറിൻ്റെ അകത്തുനിന്ന് ഒരു സൗണ്ട് കേൾപ്പിച്ചു തരാം. ജസ്റ്റ് ഇത് പുഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്കപ്പം കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒരു പതർച്ച സൗണ്ട് നമുക്ക് ഇതിൽ നിന്ന് കേൾക്കാം, ഒരു ഒരയുന്നതായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കേൾക്കാൻ പറ്റും. അപ്പം അത് വേറൊന്നും കൊണ്ടല്ല ഗൈസ്, ഇതിൻ്റെ ഇടയ്ക്ക് ഡസ്റ്റൊക്കെ കയറിയിരിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, പൊടി പടലങ്ങളൊക്കെ കയറിയിരിക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ അകത്തുനിന്ന് അങ്ങനത്തെ സൗണ്ട് വരുന്നത്. അപ്പം ഇങ്ങനത്തെ സ്പീക്കേഴ്സിന് ഡസ്റ്റ് ക്യാപ്പ് കാണത്തില്ല നമ്മുടെ സാധാ സ്പീക്കേഴ്സ് പോലെ, അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം വരുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് മെക്കാനിക്കൽ, അതായത് നമുക്കിതൊന്നും അഴിച്ചു പണിയേണ്ട ഒരു കാര്യമില്ല. ജസ്റ്റ് ഞാൻ അത് എങ്ങനെയാണ് ഇതിൻ്റെ അകത്തെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ സ്പീക്കർ. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാം ഇതിൻ്റെ ആ ഒരു കോയിലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മൊത്തം പൊടിയാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, ഈ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മുടെ സ്പീക്കറൊക്കെ പതറുന്നത്. അപ്പം അതിൻ്റെ ആ ഇടക്കത്തെ ആ ഒരു ഡസ്റ്റ് നമ്മൾ നീക്കം ചെയ്യണം. അപ്പോൾ ഗൈസ് നമുക്ക് ആ ഒരു ട്യൂട്ടറിൻ്റെ ആ ഒരു ഭാഗം മാറ്റി കഴിയുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം നൈസായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ആ ട്യൂട്ടർ മറ്റേ നമുക്ക് ബാക്കിൽ ഒരു സ്ക്രൂ ഒക്കെ തന്നിട്ടുണ്ട്, അത് അഴിക്കുവാണെങ്കിൽ നമുക്ക് ആ ട്യൂട്ടർ അവിടെ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും അതൊന്നും പറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് നൈസായിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ഓക്കെ, വളരെ തിന്നായിട്ടുള്ളൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക, നമ്മൾ കാറിലൊക്കെ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചുരുട്ടി ഷാർപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഒരു ഡസ്റ്റ് ക്യാപ്പ് ഇല്ലാത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, കോയിലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് പയ്യെ നമ്മൾ അതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കണം. ഓക്കെ, ഒന്ന് അവിടെ ആ ഭാഗം ഒന്ന് നമ്മൾ നൈസായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പം അത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഭാഗത്തെ ഡസ്റ്റ് ഏകദേശം കുറച്ചൊക്കെ പോയി കാണും. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ സൗകര്യത്തിന് ഇതുപോലെ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ തുമ്പത്ത് ഡസ്റ്റും പൊടിയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഇരിക്കുന്ന കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ചുറ്റും നൈസായിട്ട് നമ്മളൊന്ന് തുടച്ചു കൊടുക്കണം. ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി ഈ സ്പീക്കർ എടുത്തിട്ട് നമ്മൾ കമിഴ്ത്തി വെക്കണം. അതായത് നമ്മൾ തിരിച്ചു വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു പേപ്പറിൻ്റെ ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൂത്ത ആ പൊടികൾ ആ ഒരു ഡസ്റ്റ് ക്യാപ്പിൻ്റെ അകത്തോട്ട് കുറച്ച് പോയി കാണും. അപ്പം അത് പുറത്തോട്ട് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു സ്പീക്കർ തിരിച്ചു പിടിച്ചിട്ട് നമ്മൾ ആ മാഗ്നറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നൈസായിട്ടൊന്ന് നമ്മൾ തട്ടി കൊടുക്കണം. ആ ഒരു ഇത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും കുറച്ച് പൊടിയൊക്കെ നമ്മുടെ കയ്യിലൊക്കെ വന്ന് വീഴുന്നത്. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച പോലെ നമ്മൾ രണ്ടാമതും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. യെസ്, അപ്പോൾ ഗൈസ് നമ്മൾ അങ്ങനെ ഈ സ്പീക്കർ സർവീസ് ചെയ്ത് കഴിഞ്ഞു വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാവേ. അപ്പോൾ ഗൈസ് അങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ ഇങ്ങനത്തെ സ്പീക്കേഴ്സൊക്കെ നമുക്ക് സർവീസ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാൻ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. യെസ് ഗൈസ്, അപ്പം ഒരു സൗണ്ട് പ്രശ്നവും ഇല്ല. അപ്പം നമ്മുടെ ആ ഒരു ഡസ്റ്റ് കയറിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്പീക്കേഴ്സൊക്കെ പതറുന്നത്, അതായത് ഒരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ വളരെ എളുപ്പത്തിൽ ഇങ്ങനത്തെ സ്പീക്കേഴ്സൊക്കെ നമുക്ക് സർവീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.